ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിലാനിലെ വിശുദ്ധ അംബ്രോസിയസിന് 387 ഹൊറൻസിയാനുസിന് എഴുതിയ കത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തി: സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം സ്വീകരിക്കുന്ന ഏതൊരുവരും അപ്പത്തിന്റെ ഭവനമായി മാറുന്നു. ക്രിസ്തുവാണെന്നുവല്ലോ ഈ അപ്പം. അങ്ങനെയെങ്കിൽ അവരെ പരിപോഷിപ്പിക്കപ്പെടുന്നതും ശക്തരാക്കപ്പെടുന്നതും നമ്മൾ ഏവരുമാണ്. ഒന്ന് ചിന്തിക്കാം, ക്രിസ്തുവാകുന്ന അപ്പത്തെ സ്വീകരിക്കുന്ന നമ്മൾ അപ്പത്തിന്റെ ശ്രീകോവിലായി മാറുന്നുണ്ട്. എന്നിൽ മറ്റുള്ളവർ ദർശിക്കുന്നത് ജീവന്റെ അപ്പമാണ്, മരണത്തിന്റെ അപ്പമാണ്. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയ സഹോദരങ്ങൾ, ആണ്ടുവട്ടത്തിലെ 18 വാരത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. ഇന്നത്തെ 1 വായനയിൽ നാം കാണുന്നത് മരുഭൂമിയിൽ വിശന്നു കരയുന്ന ഇസ്രായേൽ ജനത്തിന് നശ്വരമായ മന്ന എന്ന അപ്പം പ്രദാനം ചെയ്യുന്ന ദൈവത്തെയാണ്. എന്നാൽ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 6 അധ്യായത്തിൽ അനശ്വരമായ അപ്പമായ തന്നെ ഭക്ഷിച്ച് നിത്യജീവൻ പ്രാപിക്കാനായി ഈശോനാഥൻ അരുളി ചെയ്യുന്നു. 2 വായനയിൽ ക്രിസ്തുനാഥൻ പഠിപ്പിച്ചതുപോലെ യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും വ്യാപിച്ചുകൊണ്ട് വ്യക്തചിന്തകൾ ഉപേക്ഷിക്കാൻ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4 അധ്യായത്തിൽ വിളിച്ചു പറയുന്നു. എന്താണ് ജീവന്റെ അപ്പം? യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം 6 അധ്യായം അപ്പത്തിന്റെ സുവിശേഷം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം 25 പ്രാവശ്യം അപ്പം അപ്പമെന്ന് ഇവിടെ ആവർത്തിച്ച് പറയുന്നു. ദിവ്യകാരണത്തെ കുറിച്ചുള്ള പഠനങ്ങൾ ഇവിടെ നമ്മൾ കാണുന്നു. എന്താണ് ആ ജീവന്റെ അപ്പം? യോഹന്നാന്റെ സുവിശേഷം 4 അധ്യായം 11 വാക്യത്തിൽ ഞാനാകുന്നു ജീവന്റെ ജലമെന്ന് ഈശോ സമരിയാക്കാരോട് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈശോനാഥൻ ഇവിടെ ഞാനാകുന്നു ജീവന്റെ അപ്പമെന്ന് വീണ്ടും വെളിപ്പെടുത്തുകയാണ്. എന്താണ് ഈ ജീവന്റെ അപ്പം? അപ്പത്തെ കുറിച്ച് കൂടുതൽ നമുക്ക് നമ്മുടെ ജീവിത രീതിയിലൂടെ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുവാനായി സാധിക്കും. അനശ്വരമായ അപ്പത്തിനു വേണ്ടിയാണ് നാം എല്ലാവരും അറിയുന്നത്. കാരണം മനുഷ്യർക്കാർക്കും മരിക്കാൻ ഇഷ്ടമല്ല. അവന്റെ ദാഹവും വിശപ്പും അമർത്തിക്ക് വേണ്ടിയാണ്. അവന്റെ ദാഹവും വിശപ്പും അമർത്തിക്ക് വേണ്ടിയാണ്. കാരണം അവൻ ജീവിക്കുന്നത് നിത്യജീവന് വേണ്ടിയാണ്. ഈ നിത്യജീവൻ പ്രാപിക്കണമെങ്കിലും അത് ഈശോ വഴിയായി മാത്രമേ സാധിക്കുന്നുള്ളൂ. കാരണം നമ്മുടെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ദിവ്യകാരണത്തെ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് ആ നിത്യജീവന്റെ ഉറവിടം നാം തേടണം. അതിനായി നാം സഞ്ചരിക്കേണ്ടത് അങ്ങ് ഏദൻ തോട്ടത്തിലേക്കാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം മനുഷ്യർക്ക് ഒരു വ്യവസ്ഥ നൽകുന്നുണ്ട്. എന്നാൽ ആ വ്യവസ്ഥയ്ക്കപ്പുറം അവർക്ക് വലിയ അനുഗ്രഹമായി ജീവന്റെ വൃക്ഷത്തിന്റെ കനി പ്രദാനം ചെയ്യുന്നു. ഈ ജീവന്റെ കനി ലഭിക്കണമെങ്കിൽ ഒരു വ്യവസ്ഥ പാലിക്കണം. എന്താണ് ആ വ്യവസ്ഥ? മറ്റൊന്നുമല്ല, നന്മ തിന്മകളെ കുറിച്ച് തിരിച്ചറിവ് നൽകുന്ന വൃക്ഷത്തിന്റെ കനി ഭക്ഷിക്കരുത്. വേറെ എന്ത് കനി വേണമെങ്കിലും ഭക്ഷിക്കാം. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവ് അവർ ലഭിച്ചു കഴിഞ്ഞാൽ അവർ ദൈവത്തെ ധിക്കരിക്കും. എന്നാൽ ആ മനുഷ്യന് ദൈവത്തിന്റെ വ്യവസ്ഥ പാലിക്കാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാ അറിവുകളെയും കൈയെടുക്കാനായിട്ട് തീരുമാനിച്ച അവൻ ആ നിയമം ലംഘിക്കുന്നു, ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താകുന്നു. പിന്നെ അങ്ങോട്ട് മറ്റ് പല മൂലാധികൾ കഴിച്ചാണ് അവൻ ജീവിച്ചത്. എന്നിരുന്നാലും അനശ്വരമായ അപ്പത്തിനു വേണ്ടിയുള്ള അധിനിവേശം ആ വിശപ്പുണ്ടാവും അവനിൽ നിന്നിരുന്നു. അങ്ങനെ മരുഭൂമിയിലെ ഇസ്രായേൽ ജനത്തിന്റെ അടുത്ത് അവനെത്തുകയാണ്. ആ മരുഭൂമിയിലെ ഇസ്രായേൽ ജനം വിശന്ന് കരയുകയാണ് അപ്പത്തിനു വേണ്ടി. ആ മരുഭൂമിയിൽ വിശന്ന് കരയുമ്പോൾ ദൈവം അവർക്ക് മന്ന എന്ന അപ്പം ഭക്ഷിക്കുന്നു. ഈ മന്ന ശാന്തത ഭൂമിയിൽ ദാമരസ് എന്ന വൃക്ഷത്തിന്റെ ഒരു ഉൽപ്പന്നമാണ്. ഈ ഉൽപ്പന്നമായ മന്നയെ കുറിച്ച് നമുക്ക് കൂടുതൽ
ഈ അപ്പം ഓരോന്നോരോന്നായിട്ട് ഇറക്കിയെടുത്തുകൊണ്ട് ഇസ്രായേൽ ജനം മോശയുടെ അടുത്തെത്തി. അപ്പോൾ അവർ ഇബ്രായ ഭാഷയിൽ ചോദിച്ചു, മന്ന മാ എന്ന് പറഞ്ഞാൽ ഇത്, നാ എന്ന് പറഞ്ഞാൽ എന്ത്, മന്ന എന്ന വാക്കിന്റെ അർത്ഥം ഇതെന്ത് എന്നാണ്. അങ്ങനെ അവർ ഉച്ചരിച്ച ആ വാക്ക് മന്ന എന്നാണ്. എന്നാൽ ഈ മന്ന ദൈവം നൽകിയ അപ്പമാണെന്ന് മോശ വ്യാഖ്യാനിച്ചു. കാരണം അവർ ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞപ്പോൾ ദൈവം അവരിൽ കാരുണ്യം തോന്നി വർഷിച്ച ഒരു ഭക്ഷണമാണ് മന്ന. അങ്ങനെ അന്നു മുതൽ ജീവന്റെ അപ്പം മന്നയാണെന്ന് അവർ വിചാരിച്ചു. പഴയ ദൈവത്തിൽ മന്ന ജീവന്റെ അപ്പമാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും പഴയ കാലത്തെ പഴയ നിയമത്തിന്റെ ആ സമയത്ത് തന്നെ എഴുതപ്പെട്ട സാഹിത്യ ഗ്രന്ഥങ്ങളിൽ, ഉദാഹരണമായി ജോസഫും അസ്നത്തും എന്ന ഒരു ഗ്രന്ഥത്തിൽ, മനസാധനപ്പെടുന്ന അസ്നത്തിൽ ദൈവദൂതൻ കൊടുക്കുന്ന തേങ്ങയെ വിശേഷിപ്പിക്കുന്നത് പ്രകാരമാണ്: മഞ്ഞു പോലെ വെളുത്തതും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മഞ്ഞുതുള്ളി പോലെ തേൻ പകരുന്നതുമാണ് ഈ ഭക്ഷണം. പഴയ നിയമത്തിൽ പുറപ്പാടിന്റെ പുസ്തകത്തിലും ജ്ഞാനത്തിന്റെ പുസ്തകത്തിലും മഞ്ഞയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് പ്രകാരം തന്നെയാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമുക്ക് ജീവന്റെ അപ്പം നൽകുന്നത് ദൈവദൂതനല്ല, മറിച്ച് അത് ദൈവവും മനുഷ്യനുമായ ഈശോ തന്നെയാണ് നമുക്ക് ആ ജീവന്റെ അപ്പം നൽകുന്നത്. ഈ ജീവന്റെ അപ്പം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം അവരുമായി ഒന്നായിത്തീരണം. ഇത് സംഭവിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. വിശുദ്ധ കുർബാനയിൽ അവന്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് വഴി നാം അവരുമായി പ്രാധാന്യം പ്രാപിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നാം മരണത്തെ അതിജീവിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കുകയാണ്. അതിനാൽ ഈശോനാഥൻ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞാനാകുന്നു ജീവനും പുനരുദ്ധാനം, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ജീവന്റെ അപ്പം ദാനം ചെയ്യുന്നത് മൂന്ന് ഫലങ്ങളാണ്. ഒന്നാമതായി, ഒരു ബയോളജിക്കൽ ജീവന് അതീതമായി നിലനിൽക്കുന്ന ഒരു നിത്യജീവൻ. രണ്ടാമതായി, അവസാന ദിനത്തിൽ മരിച്ചവരിൽ നിന്നുള്ള ഒരു ഉദ്ധാരം. മൂന്നാമതായി, ദൈവവുമായിട്ടുള്ള ഒരു സഹവാസം. കേരളത്തിൽ എവിടെയോ തിരുവോസിയിൽ ഈശോയുടെ മുഖം കണ്ടെന്ന് പറഞ്ഞ് ഇടവകയിലെ ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ട് പോയി. ഇതറിഞ്ഞ വികാരിയച്ചൻ സ്വയം ചോദിച്ചു, അങ്ങനെയെങ്കിൽ ദിനം പ്രതി ഇവിടെ കുർബാന അർപ്പിക്കുമ്പോൾ ഈ തിരുവോസിയിൽ നാം ദർശിക്കുന്നത് എന്താ? അതേ പ്രിയമുള്ളവരെ, അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ട് വിശ്വസിക്കാതെ ദിനം പ്രതി ആ ദിവ്യകാരുണ്യത്തിന് ഈശോയെ അനുഭവിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേ പ്രിയമുള്ളവരെ, ആ ഈശോയെ അറിയാനും ആ ഈശോയിൽ ഒന്നാകാനും വേണ്ടി ദിനം പ്രതി ആ ദിവ്യകാരുണ്യ നാഥന്റെ മുമ്പിൽ ഇരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനായിട്ട് അതിനെ തടസ്സമായി നിൽക്കുന്ന എല്ലാം നാം ഉപേക്ഷിക്കണം. നമ്മൾ അലസമായി ദിവ്യകാരുണ്യ ആരാധനയിൽ പരിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുന്നുണ്ടെങ്കിലും ആ ദിവ്യകാരുണ്യ നാഥനോട് മാപ്പ് ചോദിക്കണം. അങ്ങനെ ഊർജ്ജസ്വലമായി കൂടുതൽ ഭക്തിയോടെയും ആദരവോടെയും ആ ദിവ്യകാരുണ്യ നാഥന്റെ മുമ്പിൽ ആയിരുന്നുകൊണ്ട് ആ ഈശോയെ അറിയാനും അവനെ ഒന്നായി തീരാനുമുള്ള അനുഗ്രഹത്തിനായിട്ട് ഈ ബലിമധ്യയെ നമുക്ക് പ്രാർത്ഥിക്കാം. അവസാനമായി, ഫ്രാൻസിസ് പാപ്പയുടെ ഈ വാചകം നിങ്ങൾ മനസ്സിൽ കുറിച്ചിടണം. ഈ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് അത് വിശുദ്ധന്മാർക്കുള്ള പാരിതോഷികമല്ല, അത് വീണ്ടു പോയവർക്കുള്ള ഔഷധമാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും